നല്ലേപ്പള്ളി മൂച്ചിക്കുന്ന് പാടശേഖര സമിതിയിലെ നടിയിൽ കഴിഞ്ഞ വയലുകൾ വെള്ളത്തിൽ മുങ്ങി. കനത്ത മഴയിൽ കുളത്തിന്റെ ബണ്ട് തകർന്ന് വെള്ളം കവിഞ്ഞൊഴുകിയതാണ് വയലുകൾ വെള്ളത്തിലായത്. കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ കനത്ത മഴയിലാണ് നടിയിൽ കഴിഞ്ഞ നെൽപ്പാടങ്ങൾ വെള്ളത്തിൽ മുങ്ങി നശിച്ചത്. കുളത്തിന് മുകളിലുള്ള 40 ഏക്കർ നെൽപ്പാടങ്ങളിൽ നിന്ന് വരമ്പ് തകർന്ന കവിഞ്ഞ വെള്ളം കുളത്തിലിറങ്ങിയാണ് കുളത്തിന്റെ ബണ്ട് തകർന്നത്. ഇതുമൂലം കുളത്തിന് താഴെയുള്ള 50-ൽ പരം ഏക്കർ നെൽകൃഷി വെള്ളത്തിലാവുകയും വരമ്പ് തകർന്ന നെൽകൃഷിക്ക് നാശം സംഭവിക്കുകയും ചെയ്തു. നടിയിൽ നടത്തിയ പാടങ്ങളിൽ കഴിഞ്ഞ ദിവസം വളം ചേർക്കലും കഴിഞ്ഞിരുന്നു. വെള്ളത്തിന്റെ ലഭ്യതക്കുറവ് കാരണം ലഭ്യമായ വെള്ളം കെട്ടിനിർത്തിയാണ് കർഷകർ വിള സംരക്ഷിച്ചു വന്നത്. അപ്രതീക്ഷിതമായി പെയ്ത മഴയിൽ വയൽവരമ്പുകൾ തകരാൻ കാരണമായി. വരമ്പുകൾ വെള്ളത്തിൽ ഒലിച്ചുപോകുന്ന സാഹചര്യവുമുണ്ടായിട്ടുണ്ട്. കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും കുളത്തിന്റെ ബണ്ട് തകർന്നത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുനർനിർമ്മിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും മൂച്ചിക്കുന്ന് പാടശേഖര സമിതി സെക്രട്ടറി വി രാജൻ, കർഷകരായ ടി വാസു, കെ വി പ്രദീപ്, എം ചന്ദ്രൻകുട്ടി, കെ സേതുമാധവൻ, ഡി കണ്ണൻ എന്നിവർ ആവശ്യപ്പെട്ടു. മൂച്ചിക്കുന്ന് പാടശേഖര നല്ലേപ്പള്ളി പഞ്ചായത്തിലെ മൂച്ചിക്കുന്ന് പാടശേഖര സമിതിയിൽ പെട്ടിട്ടുള്ള പിന്നെ 4 ഏക്കറ കുളമാണ് കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായി ഉണ്ടായിട്ടുള്ള മഴയിൽ തകർന്നു പോയി. ഈ 50-60 ഏക്കർ അതിൻ്റെ കുളത്തിന് മുകളിലുള്ള കൃഷിസ്ഥലത്തിൽ വെള്ളം മുഴുവൻ പിന്നെ ഈ കുളത്തിലിറങ്ങിയത് കാരണമാണ് ഈ ബെഡ് തകർച്ച വന്നത്. ഈ കുളത്തിന് താഴെയുള്ള 10-60 ഏക്കർ നെൽപ്പാടങ്ങൾ മുങ്ങി നശിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ ദിവസം പിന്നെ പിന്നെ വിതച്ച കണ്ടങ്ങളുണ്ട്, പിന്നെ രാസവളം ഇട്ട കണ്ടങ്ങളുണ്ട്. ആ കൃഷി അതെല്ലാം പിന്നെ കൃഷിക്കാരനെ നഷ്ടപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നെൽപ്പാടങ്ങളുടെ വരമ്പുകൾ വലിയ തോതിൽ തള്ളിപ്പോയ കാരണം ഇനി 2ാം പ്രാവശ്യം വരമ്പ് പുതുതായിട്ട് ഇട്ടാൽ കണ്ടത്തിൽ വെള്ളം കെട്ടി നിർത്താൻ പറ്റുള്ളൂ എന്നുള്ള ഒരു അവസ്ഥയാണ് ഉള്ളത്. ഇതിനുള്ള സഹായങ്ങൾ കൃഷി വകുപ്പെന്നോ അല്ല തൊഴിലുറപ്പ് പദ്ധതിയെന്നോ പിന്നെ കൃഷിക്കാർക്ക് പിന്നെ ലഭ്യമാക്കണം എന്നുള്ളതാണ് മൂച്ചിക്കുന്ന് പാടശേഖര സമിതി സെക്രട്ടറി എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.